ബാലജ്യോതി ദശദിന നക്ഷത്രഫലം ദശദിന നക്ഷത്രഫലം 2022 ഒക്ടോബർ 21 മുതൽ 31 വരെ അശ്വതി ഭരണി കാർത്തികക്കാൽ മടക്കൂർ വാതരോഗം മുഖേനയുള്ള മനക്ലേശം കാണുന്നു ദിനമധ്യത്തോടെ സൗഖ്യവും ധനലാഭവും പ്രതീക്ഷിക്കാം വിവാഹ തടസ്സം മാറി ദാമ്പത്യ ഗുണത്തിനും സാധ്യത കാർത്തിക മുക്കാൽ രോഹിണി മകീര്യം അര എടവക്കൂർ ജലാപായം വരാതെ ശ്രദ്ധിക്കേണ്ടുന്ന കാലമാണ് ബന്ധവിരോധം വരാനുള്ള അവസരം ഒഴിവാക്കുക ഇഷ്ടസിദ്ധി സ്ഥാനഗുണം ധനലാഭം ഇവ പ്രതീക്ഷിക്കുക മകീര്യം അര തിരുവാതിര പുണർന്ന മുക്കാൽ മിഥുനക്കൂർ വസ്ത്രദാനം മുഖേന കാര്യജയം പ്രതീക്ഷിക്കാം രോഗാവസ്ഥ പരിഹരിക്കാൻ സ്വയം സജ്ജനാവുക പ്രതാപശക്തി കൊണ്ടുള്ള ജനസ്നേഹം വർദ്ധിക്കും പുണർദം കാൽ പൂയം ആയില്യം കർക്കിടക കൂറു തൊഴിൽ തകർച്ച കൊണ്ടുള്ള ദ്രവ്യമാനക്ഷയം വരാം വിദ്യാമൗഢ്യമാറൻ പ്രയത്നം ആവശ്യമായ കാലം ദൂരയാത്രകൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക മകം പൂരം ഉത്രം കാൽ ചിങ്ങക്കൂർ അപകടം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയാനകമായവ നേരിടേണ്ടി വരാം പൊതുവായ തൊഴിൽ ഗുണം പ്രതീക്ഷിക്കാം വിദ്യ കൊണ്ട് വളരെയേറെ നേട്ടവും വന്നു ചേരും ഉത്രം മുക്കാൽ അത്തം ചിത്രയര കന്നിക്കൂർ വിദ്യാഭ്യാസം കൊണ്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം മുടങ്ങി എന്ന് കരുതിയ വിവാഹം വരെ ശരിയായി വരും മനോബലക്കുറവ് മൂലമുള്ള പ്രയാസങ്ങളും വരാം ചിത്രാര ചോതി വിശാഖം മുക്കാൽ തുലാവക്കൂർ ഗുരുസ്ഥാനീയരായവർക്ക് കാലം അനുകൂലമല്ല ആയാസം വർദ്ധിച്ചു വരുന്നതിനാൽ എല്ലാറ്റിലും ജാഗ്രത പുലർത്തണം തൊഴിൽ മുഖേന ധനലഭ്യതയും കാണുന്നു വിശാഖം കാൽ അനിഴം തൃക്കേടക വൃശ്ചികക്കൂർ പരീക്ഷകൾ കൊണ്ടുള്ള ജോലി ലഭ്യത കാണുന്നു അപകടം മൂലമുള്ള രക്തസ്രാവം വരാൻ സാധ്യത സാങ്കേതിക പഠനക്രമം കൊണ്ട് വിദൂരയാത്രകൾ പ്രതീക്ഷിക്കാം മൂലം പൂരാടം ഉത്രാടം കാൽ ധനുക്കൂർ വയറ്റിലെ പ്രയാസം വർദ്ധിച്ചു വരാനുള്ള കാലമാണ് വിവാഹമുടക്കം വരാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട് തൊഴിൽ ലഭ്യതയും ധനാഭിവൃദ്ധിയും ഉണ്ടാകും ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര മകരക്കൂർ സർക്കാർ ഉദ്യോഗാർത്ഥികൾക്ക് ഈ കാലം ഗുണകരമാണ് വിദേശയാത്രകൾ ബുദ്ധിമുട്ടില്ലാതെ നടക്കും പൊതുവായി തടസ്സമുള്ളതിനാൽ കൂടുതൽ ശ്രദ്ധിക്കുക അവിട്ടം അര ചതയം പൂരട്ടാതി മുക്കാൽ കുംഭക്കൂർ വീഴ്ചാകാലമാകയാൽ അവനവൻ ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക പാതിവഴിയിലായ ഭവന നിർമ്മാണം പൂർത്തിയാകും ധനോപയോഗം വളരെ ശ്രദ്ധിച്ച് ചെയ്യണം പൂരട്ടാതി കാൽ ഉത്രട്ടാതി രേവതി മീനക്കൂർ കലഹം മൂലം കുടുംബാന്തരീക്ഷം താറുമാറായി വരാം ധനനഷ്ടം കൊണ്ടും വീഴ്ച കൊണ്ടും പ്രയാസം വന്നേക്കാം ദീർഘദൂര യാത്രോദ്ദേശം സഫലമാകും